ഒന്നുകൂടെ നിർത്തിക്കുക, ഒരു സൈഡിൽ നിർത്തിക്കുക. ഒരു കാറ് ഡ്രൈവ് ചെയ്യാൻ പഠിക്കുമ്പോൾ തന്നെ ഏറ്റവും എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ ഈ ഒരു സംഗതി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളൊരു 50% ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങൾ പഠിച്ചു. ഡ്രൈവിങ്ങിൻ്റെ ഒരു മേഖലയിൽ ഒരു കാർ ഓടിക്കുമ്പോൾ പ്രധാനമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് നമ്മുടെ ടൗൺ ഏരിയയിലും. ഹായ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ കാർ ഓടിക്കാൻ എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്താണ് ഇരിക്കുന്നത്. പുള്ളി കുറേ വർഷങ്ങൾക്ക് മുന്നേ വണ്ടി ഓടിക്കാൻ പഠിച്ച ലൈസൻസൊക്കെ ഉണ്ട് പുള്ളിക്ക്. പക്ഷേ ഇപ്പോഴാണ് പുള്ളി വണ്ടി എടുത്തത്. പുള്ളി എടുത്ത വണ്ടിയാണിത്. ആൾട്ടോ കേട്ടനാണ് വണ്ടി എടുത്തേക്കുന്നത്. വണ്ടി അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല കിടക്കൻ വണ്ടിയാണ്. അപ്പോൾ പുള്ളിക്ക് ഞാൻ പറഞ്ഞ കുറച്ച് കാലം മുന്നേ എടുത്തതാണ്. അപ്പം ഇത്രയും കാലത്തെ ഒരു പരിചയക്കുറവ് കാരണം സ്വന്തം വണ്ടി എടുത്തിട്ട് പുള്ളി ഓടിക്കുന്നുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് ഓടിക്കാൻ കുറച്ചൊരു തപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളിയോട് പറഞ്ഞു കൊടുക്കാം. പുള്ളി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു വില്ലേജ് റോഡാണ് ഇതുണ്ടത്. ഞാനിപ്പം സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. അങ്ങനെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളൊന്നും വരരുത്. സീറ്റ് ബെൽറ്റ് ഇട്ടോളാം. പുള്ളി കുറച്ച് ഒന്നുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പുള്ളിയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്തിട്ടുണ്ടല്ലോ, ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഗിയറിട്ട് വണ്ടി എടുക്കും, പെട്ടെന്ന് നിന്ന് പോവുകയാണ്, അങ്ങനെയുള്ള പ്രശ്നമാണ്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു ചെറിയ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം വീഡിയോ കാണുന്ന എല്ലാവർക്കും അതൊന്ന് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളും ഇത്തരം പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന ആൾക്കാരെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ടാക്കിയോ. നമ്മൾ വണ്ടി ന്യൂട്രൽ ഇട്ടിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടാക്കുകയാണ് ഇപ്പോൾ. ഫസ്റ്റ് ഗിയർ ഇട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്ന ഒരു ആക്സിലേറ്റർ 0 to, ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ 0 to, അതായത് നമ്മൾ ഫുൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒരു 100% നമ്മൾ കണക്ക് കൂട്ടുക. ആക്സിലേറ്ററിൻ്റെ മുകളിൽ നിന്ന് താഴെ വരെ 100% ആണെങ്കിൽ നമ്മളൊരു 30%, ഒരു 30% നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുക. ഒരു 30% ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് കാല് പയ്യെ വലിക്കുക. 30% കൂടിപ്പോരുത്. ഒരു 30-40%, അതായത് ഒരു ശതമാനമൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചു കേട്ടോ. ഞാനതൊന്നും പറഞ്ഞു തരുന്നില്ല. ഒരു 100% ആക്സിലേറ്ററിൻ്റെ ടോട്ടലെങ്കിൽ ഒരു 30% ആക്സിലേറ്റർ കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കുന്ന കേസേ ഉള്ളൂ. 30% കൊടുക്കുക, 30% തന്നെ ആക്സിലേറ്റർ നിൽക്കുക. ഈ ക്ലച്ച് ഇടതുകാലിൻ്റെ ക്ലച്ച് ഫസ്റ്റ് ഗിയറിൽ ഇപ്പോൾ കൊളുത്തിയിട്ടേക്കുക. ഫസ്റ്റ് ഗിയറിൽ വണ്ടി കൊളുത്തിയിട്ടേക്കുവാണ്. ഫസ്റ്റ് ഗിയറിൽ ഇടുന്നു, 30% ആക്സിലേറ്റർ കൊടുക്കുന്നു. ഏതൊരാൾക്ക് സ്വന്തമായിട്ട് വണ്ടി ഓടിക്കാൻ പഠിക്കാം. 10 മിനിറ്റത്തെ കേസേ ഉള്ളൂ. ക്ലച്ച് പയ്യെ വലിക്കുന്നു. ഞാൻ ഈ AC ഒന്ന് ഓഫ് ആക്കുവാണ്. ഇതിൻ്റെ സൗണ്ട് കാരണം ചിലപ്പോൾ എഞ്ചിൻ്റെ നമുക്ക് ആ ഒരു ലോഡിങ് സൗണ്ട് മനസ്സിലാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് AC ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എടുത്തോ. ആക്സിലേറ്റർ 30% കൊടുക്കുന്നു. ക്ലച്ചിൽ നിന്ന് പയ്യെ കാല് വലിക്കുകയാണ്. 30% ആക്സിലേറ്റർ കൊടുക്കുക. വലത് കാല് 30% കൊടുക്കുക. ക്ലച്ചിൽ നിന്ന് പയ്യെ കാല് വലിക്കുക. ഉണ്ടോ? ഇതേപോലെ എടുത്തു കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത്ര നേരം ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം ഇതായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ എന്നോട് പറഞ്ഞു, എടീ എനിക്ക് വണ്ടി ഓടിക്കാനൊക്കെ അറിയാം, പക്ഷേ ഓടിക്കാൻ അറിയാമെന്നല്ല, ലൈസൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇതിങ്ങനെ വണ്ടി നിർത്തിയെടുക്കുമ്പോഴത്തേനും ഇതാണ് പ്രശ്നം, നിന്ന് പോവാണ്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ പറഞ്ഞു തന്നു. ചിലപ്പോൾ നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ പോയാൽ പോലും ഇവർ ആ ഒരു കാര്യങ്ങൾ ചിലപ്പോൾ, ഞാൻ ഡ്രൈവിംഗ് സ്കൂളുകാരെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, അതൊന്നും ചിലപ്പം ചിലപ്പോൾ അവർക്ക് അറിയത്തില്ലാത്തതുകൊണ്ടായിരിക്കാം. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷേ പറഞ്ഞു കൊടുക്കാൻ ആർക്കും അറിയത്തില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ അകത്ത് വരുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ ഒരു സെൻട്രൽ ലൈൻ ഒക്കെ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ഒരു വാഹനം ഓടിക്കുമ്പം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഇടതുവശത്തെ വീൽ എവിടെയാണ് നിൽക്കുന്നത്, വലതുവശത്തെ വീൽ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതൊക്കെയാണ്. അതൊരു പ്രധാന ഘടകമാണ്. അപ്പോൾ നമ്മൾ ഹെവി വണ്ടിയുടെ കാര്യത്തിൽ അങ്ങനെ 1-2 വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആളുകൾ കൂടുതലും പറയാനാണ് അതൊന്ന് ചെറിയ വണ്ടിയുടെ കാര്യത്തിലൊന്ന് കാണിച്ചു തരണം എന്നുള്ളതൊക്കെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ ഡ്രൈവർ സീറ്റ് ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് നമ്മുടെ ഹാൻഡിൽ പോകുന്ന ആ ഒരു ലെവലിലാണ് ലെഫ്റ്റ് സൈഡ് വീല് വരുന്നത്. നമുക്ക് ഇടത്തോട്ട് പോട്ടെ. അപ്പം ഡ്രൈവർ സീറ്റ് ഇരിക്കുമ്പോഴത്തേനും ഇടതുവശത്തെ സ്റ്റിയറിംഗ് കൈ പിടിച്ചിട്ടുണ്ടല്ലോ, ഇടതുവശത്തെ കൈ വരുന്ന ആ ഒരു ലെവലായിരിക്കും ഇടതുവശത്തെ വീല് വരുന്നത്. റൈറ്റ് സൈഡിലത്തെ വീലിൻ്റെ ലെവൽ മനസ്സിലാണെങ്കിൽ വലതുവശത്തെ കൈ പിടിച്ചേക്കുന്നതിൻ്റെ ആ ഒരു ലെവലിലായിരിക്കും വലതുവശത്തെ വീല് വരുന്നത്, ടയർ വരുന്നത്. പിന്നെ നമ്മൾ അതിനകത്ത് കുറച്ച് വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ ആളിൻ്റെ പൊക്കം അനുസരിച്ച് അതിന് മാറ്റം വരും. പൊക്കം കൂടിയ ഒരാളാണെങ്കിൽ അത് നമ്മൾ കുറച്ചുകൂടെ അടുത്ത് വരും. കറക്റ്റ് ലെവലിംഗ് ആയിരിക്കും. പൊക്കം കുറഞ്ഞ ആളാണെങ്കിൽ ഈ സംഭവം ഇങ്ങനെ അകന്നകന്ന് പോകും.
അത് നിങ്ങളുടെ പൊക്കം വെച്ചുള്ള ഒരു ലെവൽ വെച്ച് നിങ്ങൾ കണക്ക് കൂട്ടി മനസ്സിലാക്കി എടുക്കുക. ഞാൻ ഇതിൻ്റെ ടിപ്സുകളും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്, അല്ലാതെ എനിക്ക് വീഡിയോയ്ക്കുള്ള ഒരു പരിധി ഉണ്ടെങ്കിലും വീഡിയോയിൽ കൂടെ ഡ്രൈവിംഗ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. ഒരുപാട് ആൾക്കാർ നല്ല കമൻറ്റുകളൊക്കെ ഇടുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നിങ്ങളിരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ പരിഹരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കൂടുതൽ നമ്മുടെ ധനേഷ് ജി ഉണ്ട്, കൂടുതൽ നമ്മുടെ വലിയ ഹെവി ഡ്രൈവറാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സുഹൃത്താണ്, പുള്ളിക്ക് വയറിങ് പ്ലംബിങ് ജോലിയാണ്. ഞങ്ങളുടെ തിടനാട് തന്നെ, നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് പുള്ളി താമസിക്കുന്നത്. വേണുഗോപാൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പുള്ളി ഞാൻ ആദ്യം പറഞ്ഞു ലൈസൻസ് എടുത്തിട്ട് കുറേ കാലമായിരുന്നു, ലൈസൻസും ഉണ്ടായിരുന്നു, വണ്ടി സ്വന്തമായിട്ട് എടുത്തിട്ടേ പുള്ളി ഓടിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു 5-6 വർഷത്തെ എക്സ്പീരിയൻസ് കുറവ്. വണ്ടി ഇവിടെ നിർത്തിക്കുക, ഈ സൈഡിൽ നിർത്തിയെടുത്തേ. ഞാൻ പറഞ്ഞ ടെക്നിക്ക് ഉണ്ട്, ഞാൻ പുള്ളിയോട് പറഞ്ഞു കൊടുത്തായിരുന്നു. വണ്ടി എപ്പോൾ നിർത്തിയാലും ഇടതുവശത്ത് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നിർത്തണമെന്ന്. അപ്പോൾ പുള്ളി അതൊക്കെ അനുകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ വണ്ടി നിർത്തിയേക്കാണ്, ഈ പയ്യൻ എടുത്തേ. ഞാൻ പറഞ്ഞ ആ ഒരു ട്രിക്ക് ഉപയോഗിച്ച് 30% ആക്സിലേറ്റർ കൊടുക്കുക, ക്ലച്ച് പയ്യെ വലിക്കുക. ഞാൻ എ സി പഠിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എ സി ഇട്ട് വണ്ടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഞ്ചിൻ്റെ സൗണ്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പുള്ളിയെ പഠിച്ചു. ഒന്നുകൂടെ നിർത്തിക്കുക, ഒരു സൈഡിൽ നിർത്തിക്കുക. ഒരു കാറ് ഡ്രൈവ് ചെയ്യാൻ പഠിക്കുമ്പോഴത്തേന് ഏറ്റവും എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ വണ്ടി എടുക്കുമ്പോഴത്തേന് ഓഫായി പോകും. ഇപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ടേക്ക് വേണം. എടുത്തോ, 30% ആക്സിലേറ്റർ കൊടുത്തിട്ട് പയ്യെ ക്ലച്ച് പോകുന്നുണ്ടോ, സംഗതി ഓക്കെ. അപ്പോൾ ഈ ഒരു സംഗതി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളൊരു 50% ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങൾ പഠിച്ചു. ഡ്രൈവിങ്ങിൻ്റെ ഒരു മേഖലയിൽ ഒരു കാർ ഓടിക്കുമ്പോൾ പ്രധാനമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് നമ്മൾ ടൗൺ ഏരിയയിലും അതുപോലെ ട്രാഫിക്സിലുമൊക്കെ നമ്മൾ പെടുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ഹാഫ് ക്ലച്ച് കൊടുത്ത് വണ്ടി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴങ്ങനെ പുതിയ മോഡൽ വണ്ടികൾക്കൊക്കെ ഹൈ ടോർക്കുള്ള വണ്ടിയായിരിക്കും. അപ്പം നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ട് നമ്മൾ പയ്യെ ക്ലച്ച് നിന്ന് കാലൊന്ന് എടുത്താൽ തന്നെ വണ്ടി ഉരുണ്ടോളും. ഞാനതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ആൾട്ടോ കേട്ടനാണ്, ഒന്ന് സൈഡ് ഒതുക്കി. ആൾട്ടോ കേട്ടനാണ് ഈ വണ്ടി. അത്യാവശ്യം ഒരു ടോർക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം എഞ്ചിൻ പവറുള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഹെവി വണ്ടിയുടെ കാണിക്കുന്ന പോലെ തന്നെ ഇപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാമെന്ന് എടുത്തേ. ഒന്ന് നോക്കിക്കുക വണ്ടി. ആക്സിലേറ്ററിൻ്റെ കാലം എടുത്തേക്കുമല്ലോ ഇപ്പം. ആക്സിലേറ്റർ കാലുണ്ടോ അപ്പം? ഞാൻ പയ്യെ വണ്ടി ഒന്ന് എടുത്തേ. പയ്യെ ക്ലച്ചിൽ നിന്ന് പയ്യാണ് ഇപ്പോൾ കാല് പോകുന്നത്. ക്ലച്ചിൽ നിന്ന് പയ്യെ കാല് വെക്കുവാണ്. കണ്ടോ വണ്ടി അനങ്ങുന്നുണ്ടോ? കണ്ടോ വണ്ടി ക്ലച്ചിൽ നിന്ന് പയ്യെ കാലെടുത്തപ്പോൾ തന്നെ ടോർക്ക് ഉള്ളതുകൊണ്ട് തന്നെ വണ്ടി പയ്യെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അപ്പം ഇതുപോലെ സ്വന്തമായിട്ട് വണ്ടി ഉള്ളവർക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ മറ്റ് പലർക്കും കാര്യങ്ങൾ അറിയായിരിക്കും, പക്ഷേ എല്ലാവർക്കും അതൊന്ന് അവതരിപ്പിക്കാനുള്ളൊരു സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ കാരണമായിരിക്കും നിങ്ങളുടെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ മറ്റ് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഡ്രൈവിംഗ് പഠിപ്പിക്കുമ്പോൾ അവർക്ക് ഇതൊക്കെ ഇരുന്നു പറഞ്ഞു കൊടുക്കാൻ കഴിയാതെ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതലും വീഡിയോ ഹെവി വാഹനങ്ങളുടെ വീഡിയോകളൊക്കെയാണ് നമ്മൾ ചാനലിലിടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു ഡ്രൈവിംഗ് ടിപ്സുമായിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.